ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ കൊക്കറ്റേലി കിടക്കുന്ന കേജിൻ്റെ അതൊരു ഫോൺ വിളിച്ചു നടന്നപ്പോഴാണ് ഒരു പ്രത്യേകതരം സൗണ്ട് കേൾക്കുന്നത്. സൗണ്ട് കേട്ടപ്പോഴേ നമുക്ക് കാര്യം മനസ്സിലായി. എന്നാലും ഒന്ന് കൺഫേം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കേജ് തുറന്നു നോക്കി. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ കൊക്കറ്റേലി ഇട്ട എഗ്ഗുകൾ ഒന്ന് വിരിഞ്ഞിട്ടുണ്ട്. ടോട്ടൽ 4 എഗ്ഗായിരുന്നു അവർ ഇട്ടത്. അതിനകത്ത് ഒരെണ്ണം ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു 2-3 മണിക്കൂർ കൊണ്ട് മുമ്പ് മാത്രമാണ് വിരിഞ്ഞത്. കാരണം ഇവരുടെ എഗ്ഗ് രാവിലെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. ഇവർ എഗ്ഗ് റിസൾട്ട് വേണ്ട സമയമായതുകൊണ്ട് രാവിലെ ആയിരുന്നു ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴും കുഞ്ഞുങ്ങളൊന്നും വിരിഞ്ഞിട്ടില്ലായിരുന്നു. ഇവർ വലുതായിട്ട് അടയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എഗ്ഗെല്ലാം നശിച്ചു പോയെന്നാണ് ഫസ്റ്റ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ രാത്രി നോക്കിയപ്പോൾ സർപ്രൈസായിട്ട് ഒരു കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് ചാനലിൽ വീഡിയോസായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് എന്തായാലും ഇന്ന് ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നു. അവരുടെ ഒരു കുഞ്ഞങ്ങനെ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.